കാര്യത്തിലും നിങ്ങൾ നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു പടച്ചവനെ. ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ എല്ലാ കാര്യത്തിലും നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശക്കുന്ന നേരത്ത് ഭക്ഷണത്തിന് ഭാര്യയോട് ആവശ്യപ്പെടുന്നു, 1000 മുറുപ്പിക ആവശ്യപ്പെടുമ്പോ സുഹൃത്തിനോട് ചോദിക്കുന്നു, റേഷൻ കടയിൽ പോയി സാധനം വത്തു വാങ്ങിക്കൊണ്ടുവരുന്നു. ഇതൊക്കെ മറ്റൊരു സഹായം ചോദിക്കലാണ്. അതൊക്കെ ന്യായത്തിന് എതിരാവോ? എതിരാവുകയില്ല. എന്തുകൊണ്ടാണ് എതിരാവാത്തത്? രോഗം വരുമ്പോ ഡോക്ടറോട് ചോദിക്കുന്നതും റേഷൻ കടയിൽ ചെന്ന് അരി ചോദിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ള ഭാര്യയോട് ഭക്ഷണം ചോദിക്കുന്നതും ഒന്നും ന്യായത്തിന് എതിരാവാതിരിക്കാനുള്ള കാരണം എന്താ? അതൊക്കെ പടച്ചവൻ അനുവദിച്ച സഹായ കേന്ദ്രങ്ങളാണ്. പടച്ചവൻ വിലക്കിയ ചില സഹായങ്ങളുണ്ട്, അതിലേക്ക് പോകരുത്. മക്കയിലെ മുശ്രിക്കുകളുടെ അവസ്ഥ എന്തായിരുന്നു? വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സന്ദർഭത്തിൽ അവർ അള്ളാഹുവിന് പകരമായി പ്രതിഷ്ഠകളെ അവർ ലഭിച്ചിരുന്നു, ദൈവങ്ങളെ ഉണ്ടാക്കി, വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ദൈവങ്ങളാക്കി ആ ദൈവങ്ങളോട് സഹായം ചോദിച്ചിരുന്നു. അപ്പോഴാ പറഞ്ഞത്, പടച്ചവനെ ഞങ്ങൾ നീ അല്ലാത്ത ദൈവങ്ങളോട് ഇലാഹുകളോട് സഹായം ചോദിക്കുന്നില്ല, ഞങ്ങൾ നീ ആകുന്ന ഇലാഹിന് മാത്രമേ ആരാധിക്കുന്നുള്ളൂ, ആ ഒരു ഒറ്റ ഇലാഹിനോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുന്നുള്ളൂ, വേറെ ഇലാഹിനോട് ഞങ്ങൾ ഒരു സഹായം ചോദിക്കുന്നില്ല. അപ്പൊ ഭാര്യയോട് ചോദിക്കുന്നത് ഭാര്യ ഇലാഹാണെന്ന് എഴുതിയിട്ടല്ല, ഡോക്ടറോട് ചോദിക്കുന്നത് ഡോക്ടർ ഇലാഹാണ്, ദൈവമാണ്, ദൈവിക ഗുണങ്ങളുള്ള ആളാണെന്ന് കരുതിയിട്ടല്ല, അതുകൊണ്ട് തെറ്റുമില്ല. അപ്പൊ പാടില്ല എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും പാടില്ല, ചോദിക്കരുത്, പറയരുത് എന്ന് പറഞ്ഞത് ഏതിനെ കുറിച്ചാ? ദൈവമാണെന്നോ മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തിരുന്നത് പോലെ സ്വയം കഴിവുണ്ടെന്നോ വിശ്വസിച്ചുകൊണ്ടുള്ള സഹായാർത്ഥന പാടില്ല. പിന്നെ പറ്റുമെന്ന് പറഞ്ഞതോ? പടച്ചവനോട് പടച്ചവൻ അനുവദിച്ച കേന്ദ്രങ്ങളുണ്ട്. പടച്ചവൻ അനുവദിച്ച കേന്ദ്രങ്ങളാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹികൾ, മഹത്തുക്കൾ, അവരൊക്കെ പടച്ചവൻ അനുഗ്രഹിച്ച കേന്ദ്രങ്ങളായതുകൊണ്ട് അവരോട് സഹായം ചോദിക്കാവുന്നതുമാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ മർമ്മം. ഇത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അല്ലാഹു തആലയുടെ അടുത്തൊന്നും മുഴുവൻ സഹായങ്ങളും എല്ലാവർക്കും കിട്ടുന്നതെന്ന്, അതിന്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു തന്നെ പറഞ്ഞു, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദആനി ഫൽയസ്തജീബു ലി വൽയുമിനു ബിഹി. എന്നിൽ എന്നോട് ചോദിക്കട്ട ആവശ്യം എന്തുണ്ടെങ്കിലും അല്ലാഹു തആല തന്നെ പറയുന്നുണ്ട്, നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ഗണ്ഠനാടിയേക്കാളും അടുത്തവനാണ് സർവശക്തനായ അല്ലാഹു. ഇങ്ങനെയുള്ള അല്ലാഹുവിനോട് നേർക്കുനേരെ ചോദിച്ചിട്ട് അവനാന്റെ വേവലാതികൾ അവനോട് മാത്രം അർപ്പിക്കുക എന്നല്ലാതെ മറ്റു മരിച്ചുപോയ പ്രവാചകന്മാരോട് എന്തിനു വേണ്ടി നമ്മൾ പറയുന്നു, മരിച്ചുപോയ പ്രവാചകന്മാരോട് സഹായം തേടണമെന്ന് കൽപ്പിക്കുന്ന ഒരായത്തെങ്കിലും സുന്നി പ്രസ്ഥാനത്തിന് ഉദ്ധരിക്കുവാൻ സാധിക്കോ? ഒരുപാട് കെട്ടുകഥകളുടെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം വിളമ്പിയിട്ട് കാര്യമില്ല, യഥാർത്ഥ സംഭവങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ വളരെ ഉപകാരമായി. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ഇപ്പൊ രണ്ട് കാര്യമാണ്. ഒന്നൊരായത്ത് ഓതി, എന്തിനാണ് അത് ഓതിയത് എന്ന് അറിയില്ല. എന്താണ് ആയത്ത് ഓതി അതൊന്ന് തീരുമാനിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒക്കെ ഞാൻ ഖുർആനും സുന്നത്തും മാത്രമേ പറയുള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തിനാണ് ഇപ്പൊ നിങ്ങൾ ആ ഒരു ആയത്ത് ഓതിയല്ലോ, എന്തിനാ? അത് പറയും, എന്താണ് ലക്ഷ്യം? എന്ത് ആശയാണ് ഇപ്പൊ ആയത്തിലുള്ളത്? എല്ലാ സഹായവും അല്ലാഹുങ്കിൽ നിന്നാണ് എന്ന് നിങ്ങൾ പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞല്ല, അല്ലാഹു പറഞ്ഞതാണ്. അല്ലാഹു മാത്രമല്ല പെങ്ങളും പറഞ്ഞു. അല്ലാഹു പറഞ്ഞത് എടുത്തു പറഞ്ഞു. ആയിക്കോട്ടെ, അല്ലാഹു പറഞ്ഞു. ഈ പറഞ്ഞത് എല്ലാം അല്ലാഹുങ്കിൽ നിന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു തന്നെ പറഞ്ഞു, എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഞാൻ നിങ്ങളുടെ ഗണ്ഠനാടിയേക്കാൾ അടുത്തവനാണ്, ഏറ്റവും അടുത്തവനാണ്. അതുകൊണ്ട് എന്നോട് ചോദിക്കൂ, എന്തിനു മരിച്ചുപോയ മഹാന്മാരോട് നിങ്ങൾ ചോദിക്കുന്നു എന്ന് അല്ലാഹു പറഞ്ഞിട്ടില്ല. നിങ്ങളെ വകയാണ് അവിടെ നമ്മളെ പ്രശ്നം. എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം ചെയ്യാമെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ എന്ത് പറഞ്ഞിട്ടില്ല. എന്തിനു നിങ്ങൾ മഹാന്മാരോട് ചോദിക്കുന്നു എന്ന് അല്ലാഹു പറഞ്ഞ ഒരൊറ്റ ആയത്ത് കാണിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കും. അതെ, ഇത് കുട്ടികളെ മുമ്പിലെ പറപ്പുള്ളൂ, വഹാബികളെ മുമ്പിൽ ഇങ്ങനെ ആയത്തോടെ അർത്ഥം പറയാൻ നടക്കും, വിവരമുള്ളവരെ മുമ്പിൽ നടക്കൂല. മനസ്സിലായിട്ടെങ്കിൽ ആ അതാ പ്രശ്നം. നിങ്ങൾ പറഞ്ഞ ആയത്ത് ഏതിന്റെ അർത്ഥ, ഏതാ ഏത് പദത്തിന്റെ അർത്ഥപ്പാ പറഞ്ഞത്? ഏത്? എന്തിന് നിങ്ങൾ അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് സഹായം ചോദിക്കുന്നു എന്ന് അല്ലാഹു പറഞ്ഞത് ഏത് പദത്തിന്റെ അർത്ഥ അത് പറയും. ആ നമ്മളെ അടുത്ത് വിലപ്പോവില്ല. സംഗതി രണ്ടാളും തീരുമാനിച്ചിട്ട് ശരിയാന്നല്ലാതെ ഹാ ചോദിക്ക്. ജനങ്ങളെ വിഡ്ഢിയാക്കിയതുകൊണ്ട് കാര്യമില്ല. ജനങ്ങളെ വിഡ്ഢിയാവൂല, കാരണം അതെ എനിക്ക് പറയാനുള്ളത്, ജനങ്ങളെ വിഡ്ഢിയാക്കിയിട്ട് കാര്യമില്ല. ഏത് ഭാഗത്ത് ഏത് പദത്തിന്റെ അർത്ഥമാണ് നിങ്ങൾ ആ പറയുന്നത് എന്നാ ചോദ്യം. വളച്ചൊടിച്ചോണ്ട് വളച്ചൊടിക്കണില്ല, നേരെ ചൊവ്വയാണ്, നേരെ ചൊവ്വ. ശിർക്കാണ് അമ്പിയാക്കൾ ഔലിയാക്കളോട് ചോദിക്കൽ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അത് നിങ്ങൾ ഓതിയ ആയത്തിന്റെ ഏതർത്ഥമാണ്, ഏത് പദത്തിന്റെ അർത്ഥമാണ് എന്നാ ചോദ്യം. അത്ര ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നും ചോദിച്ചില്ല. ഭൗതികവും നിങ്ങളെ വ്യാഖ്യാനം ആവശ്യമില്ല, നിങ്ങളെ വിശദീകരണവും ആവശ്യമില്ല. നിങ്ങൾ ഓതിയ ആയത്തിന്റെ ഏത് പദത്തിന്റെ അർത്ഥമാണ് അമ്പിയാക്കളോട് ഔലിയാക്കളോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്ന് ഏത് പദത്തിന്റെ അർത്ഥമാണ് അത് മാത്രം പറയുക. അതൊന്നും നിങ്ങൾ അതൊക്കെ വയറിലൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഓ പറയാം.
ആവർത്തിച്ചു. ഇപ്പൊ നമുക്ക് കിട്ടേണ്ടത് നിങ്ങൾ പറഞ്ഞത് അമ്പിയാക്കൾ ഔലിയാക്കളോട് ചോദിക്കൽ ശിർക്കാണ് എന്ന് ഈ ഓതിയ ആയത്ത് ഇതിന്റെ ഏത് പദത്തിന്റെ അർത്ഥമാണ് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാ, നിങ്ങൾക്ക് അറിയുമെങ്കിൽ അറിയുക എന്ന് പറയാ, അല്ലെങ്കിൽ അങ്ങനെ ആയത്തിന് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. എന്റെയൊക്കെ ഞാൻ പറഞ്ഞത് തെറ്റിയതാണെങ്കിൽ തെറ്റിയതാന്ന് പറയുക. രണ്ടാളും മൂന്നാലൊരു ജവാബല്ലാതെ ഉണ്ടാവില്ലല്ലോ. അത് പണ്ഡിതന്മാരുടെ വിശദീകരണം ഞാൻ പറഞ്ഞത്. എന്റെ ഏത് പണ്ഡിതന്റെ വിശദീകരണമാണ് പറഞ്ഞുതരാം. ഓ, നിങ്ങൾ എല്ലാ സഹായം അള്ളാഹുവിൽ നിന്നാണുള്ളത്, അത് ഭൗതികവും അഭൗതികവുമായ ഏത് രൂപത്തിലാവട്ടെ എല്ലാ സഹായം അള്ളാഹുവിൽ നിന്നാണുള്ളത്. അതുകൊണ്ട് പടച്ച റബ്ബിനോട് നേരിട്ടാൻ ചോദിച്ചൂടെ അല്ല ചോദിച്ചൂടെ അത് നമുക്ക് അത് നിശ്ചയം മാറല്ലേ, അത് നമുക്ക് പിന്നെ ചിന്തിക്കാം. ചോദിച്ചു